അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. അതിനുശേഷം പിന്നെ ചക്കക്കുരു മാങ്ങയും കൂടിയും കറി വെച്ചു. അപ്പോൾ ചക്കക്കുരു ഞാൻ ഇന്നലെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വൻപയറും കൂടിയും കറിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടനുള്ള ലഞ്ച് ബോക്സ് റെഡിയാക്കി കൊടുത്തു. വൻപയറും ചക്കക്കുരു മാങ്ങയും കൂടിയും എടുത്തു. അതിനുശേഷം പിന്നെ അവർക്ക് ചായയൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ അവളെ ബസ് സ്റ്റോപ്പിലേക്ക് ആക്കി കൊടുക്കാനുണ്ടായിരുന്നു. അതിന് കൊണ്ടാക്കാൻ പോയി. അതിനുശേഷം പിന്നെ ഞാൻ വന്നിട്ട് പിന്നെ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയതിന് ശേഷം പിന്നെ കുറച്ച് പയർ മിക്സ് ഞാൻ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ. പയർ മിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രീൻ പീസ്, വൻപയർ, പരിപ്പ് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ട്. അപ്പം വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അത് കുതിർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പരിപ്പൊടി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് പയറും പരിപ്പും അരച്ചതിലേക്ക് കുറച്ച് റവയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. അതിനുശേഷം പിന്നെ എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് ഇട്ട് പരിപ്പൊടി ഉണ്ടാക്കണ പോലെ തന്നെ ഉണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.